രാജ്യത്തെങ്ങും ചൈന വിദ്വേഷം അലയടിക്കുമ്പോൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഒരു കവി വളരെ നേരത്തെ തന്നെ ചൈനയെക്കുറിച്ച് മുൻകൂട്ടി കണ്ടിരുന്നു. മറ്റാരുമല്ല, ഒരുപാട് നല്ല മലയാള ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച വയലാർ രാമവർമ്മ. മലയാളത്തിന്റെ പ്രിയ കവി വയലാർ രാമവർമ്മയുടെ എഴുതാത്ത വരികളാണ് കുടില കുതന്ത്ര ഭയങ്കര ചൈന. എഴുതിയ വരികളിൽ വയലാർ ഇന്നും നിറയുമ്പോൾ വാക്കുകളിൽ നിറഞ്ഞ വിശകലനം ഇന്നും സത്യമായി. 1962 ഒക്ടോബർ 27 രക്തസാക്ഷി വാരാചരണത്തിൽ സംസാരിക്കുമ്പോഴാണ് വയലാർ രാമവർമ്മ ചൈനയെ വാക്കുകളിലൂടെ കടന്നാക്രമിച്ചത്. ചൈന ഇന്ത്യയെ ആക്രമിച്ചതിനെ തുടർന്നായിരുന്നു വയലാറിന്റെ ഇത്തരത്തിലുള്ള വിലയിരുത്തൽ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു 1962 ഒക്ടോബർ 27 വയലാർ നടത്തിയ ചൈനാ വിരുദ്ധ പ്രസംഗം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് 2 വർഷം മുൻപ് വയലാറിൽ നടന്ന 16-ാമത് രക്തസാക്ഷി അനുസ്മരണ സമ്മേളനത്തിലാണ് വയലാർ ചൈനയെ രൂക്ഷമായി വിമർശിച്ചത്. 1962 ഒക്ടോബർ 20 ചൈന ഇന്ത്യയെ ആക്രമിച്ച് 6 ദിവസം കഴിഞ്ഞായിരുന്നു ആ പരിപാടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സോവിയറ്റ് യൂണിയനെയും ചൈനയെയും അനുകൂലിച്ച് 2 ചേരികൾ രൂപപ്പെട്ട കാലമായിരുന്നു അത്. ചൈനീസ് പക്ഷപാതികളെ വെള്ളം കുടിപ്പിച്ച് വയലാർ ആ സമയത്താണ് ചൈനയെ വിമർശിക്കുന്നത്. മധുര മനോഹര മനോജ്ഞ ചൈന എന്ന് തുടങ്ങുന്ന കവിത ചൈനീസ് പക്ഷപാതികൾ പ്രചാരണത്തിന് ഉപയോഗിച്ച അക്കാലത്ത് ഹോ കുടില കുതന്ത്ര ഭയങ്കര ചൈനയെ എന്ന് വയലാർ തിരുത്തി. യുദ്ധകാലമായതിനാൽ ചൈനാ പക്ഷപാതികളായ നേതാക്കൾ ചൈനയെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ തയ്യാറാകാതിരുന്ന സമയത്തായിരുന്നു വയലാറിന്റെ വിമർശനം. ONV കുറിപ്പ് ആദ്യകാലത്ത് എഴുതിയ മധുര മനോഹര മനോജ്ഞ ചൈന എന്ന് തുടങ്ങുന്ന വരികൾക്കുള്ള വിമർശനം കൂടിയായിരുന്നു വയലാറിന്റെ ആ വാക്കുകൾ. ഇരുപക്ഷക്കാരും അണിനിരന്ന വേദിയിൽ ചൈനയെ വിവരദോഷികൾ എന്നാണ് അന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. രാജ്യത്തിന് നേരെ നടന്ന് ആക്രമണത്തെ പ്രത്യയശാസ്ത്രത്തിന്റെ ചട്ടക്കൂടുകൾ ഭേദിച്ച് അദ്ദേഹം വിമർശിച്ചു. ചൈനയ്ക്കെതിരെ വിവരദോഷികൾ എന്ന പ്രയോഗം വന്നപ്പോൾ വേദിയിലിരുന്ന ഒരു പ്രധാന നേതാവ് വേദി വിട്ടു പോവുകയും ചെയ്തു എന്നാണ് വിവരങ്ങൾ. ചൈന ഇന്ത്യയെ ആക്രമിച്ച സാഹചര്യത്തിൽ അനുസ്മരണ സമ്മേളനത്തിൽ യുദ്ധം ചർച്ചയായെങ്കിലും ചൈനീസ് പക്ഷപാതികളായ നേതാക്കൾ ഇതിനെ ന്യായീകരിക്കാനോ എതിർക്കാനോ തയ്യാറായില്ല. ഈ ഘട്ടത്തിലായിരുന്നു വയലാറിന്റെ ഈ പ്രസംഗം. നമ്മൾ പാടി നടന്നിരുന്ന മധുര മനോജ്ഞ മധുര ചൈനയില്ലേ, ആ ചൈന നശിച്ചിരിക്കുന്നു. അവിടെ ചതിയന്മാരാണിപ്പോൾ. അവർ നമ്മളെ ഇനിയും ഉപദ്രവിക്കും. ഇനി ആ കവിതയെ ഹോ കുടില കുതന്ത്ര ഭയങ്കര ചൈനയെ എന്ന് ഞാൻ തിരുത്തുന്നു. സമയമുണ്ടെങ്കിൽ ബാക്കി വരികളും തിരുത്തും, പ്രസംഗത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു. എങ്കിലും അദ്ദേഹം അത് പൂർത്തിയാക്കിയില്ല. മധുര മനോഹര മനോജ്ഞ ചൈന എന്നാണ് മലയാള കവികൾ ചൈനയെ വാഴ്ത്തി പാടിയിട്ടുള്ളത്. എന്നാൽ കവിസങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിൽ, കടലും കടലാടിയും തമ്മിലുള്ള അന്തരമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ ചൈന മാറിയിട്ട് നാളേറെയായി. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.